ജെറുസലേം എന്ന് പറഞ്ഞാൽ കർത്താവ് പറയുകയാണ്, ഈശോമിശിഹ സഹിച്ച, ഈശോമിശിഹ മരിച്ച, ഈശോമിശിഹ കവറടക്കപ്പെട്ട ഇടമാണ് ജെറുസലേം. അങ്ങനെ പറയുമ്പോൾ നമ്മെ സംബന്ധിച്ച് എന്താണ് ഇതിൻ്റെ അർത്ഥം? ജെറുസലേം വിട്ടു പോകരുതെന്ന് പറഞ്ഞാൽ ഈ ഏകാഗ്രത വിട്ട് പോകരുത്, അതാണ് നമ്മളെ സംബന്ധിച്ചതിൻ്റെ അർത്ഥം. അതായത് യേശുവിനെ ഏകാഗ്ര ഹൃദയത്തോടെ നമ്മൾ ഈ ദിവസങ്ങളിൽ നോക്കിക്കൊണ്ടേയിരിക്കണം. യേശുവിൻ്റെ പീഡാനുഭവങ്ങളെ, യേശുവിൻ്റെ കുരിശുമരണത്തെ, യേശുവിൻ്റെ രക്തത്തെ, യേശുവിൻ്റെ ബലിയെ, യേശുവിൻ്റെ സ്നേഹത്തെ, യേശുവിനെ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ ജെറുസലേം വിട്ട് പോകാൻ പാടില്ല. ഈശോ പറയുകയാണ്, നിങ്ങൾ ജെറുസലേം വിട്ട് പോകാൻ പാടില്ല. അവൻ അവരോടൊപ്പം പട്ടണത്തിലിരിക്കുമ്പോൾ കൽപ്പിക്കുകയാണ്, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. ഇനി ഒരു കാര്യം കൂടി അടുത്ത വാക്യത്തിൽ, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുള്ള, ഞാൻ പലയാവർത്തി നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുള്ള പിതാവിൻ്റെ വാഗ്ദാനം, ദ പ്രോമിസ് ഓഫ് ദ ഫാദർ. ദി പ്രോമിസ്, ബൈബിളിൽ 8500 വാഗ്ദാനങ്ങളുണ്ട്, പ്രോമിസസ് ഉണ്ട്, ദ പ്രോമിസ് ഒന്നേ ഉള്ളൂ. മനസ്സിലായോ? ബൈബിളിൽ 8500 വാഗ്ദാനങ്ങളുണ്ട്, യഥാർത്ഥ വാഗ്ദാനം, ദി പ്രോമിസ്, അതൊന്നേ ഉള്ളൂ, അത് പരിശുദ്ധാത്മാവാണ്. അതാണ് ഇവിടെ പറയുന്നത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം, ഏറ്റവും വലിയ വാഗ്ദാനം. പിതാവ് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞ ഏറ്റവും വലിയ സമ്മാനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം നിങ്ങൾ കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ഏൽക്കും. അപ്പം ഈ മൂന്ന് വാക്യങ്ങളാണ് ശ്രദ്ധിക്കാൻ പോകുന്നത് നമ്മൾ. ഒന്നാമത്തേത് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. രണ്ടാമത്തേത് പറഞ്ഞു, പിതാവിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ്, പിതാവിന് തൻ്റെ മക്കൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ദാനമാണ് ഈശോയും പരിശുദ്ധാത്മാവും. ഈശോയെ നമുക്ക് തന്നു കഴിഞ്ഞു, പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, എന്തെന്നറിയാമോ? ഈശോയെ നമ്മൾ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഈശോയെ സ്വീകരിക്കും. ഈശോയുടെ പിതാവിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനം ഏതൊക്കാരാണ്? ഒന്ന് ഈശോ, പരിശുദ്ധ, രണ്ട് പരിശുദ്ധാത്മാവ്. ഈശോയെ ഹൃദയം തുറന്ന് സ്വീകരിക്കും, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാതെ പോകും. ഇതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ട്രാജഡി, ദുരന്തം. ഈശോയെ എല്ലാവരും സ്വീകരിക്കും, പക്ഷേ ഈശോ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വിട്ടുപോകും. പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തെക്കുറിച്ച് അറിയാതെ പോകും. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ചിന്തിക്കാൻ പോകുന്ന അതാണ്, ആത്മാവിലുള്ള ജീവിതം എന്താണ്, പരിശുദ്ധാത്മാവിൻ്റെ വില എന്താണ്. അപ്പം ഇവിടെ പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. എന്നിട്ട് ഈശോ ഒരു കമ്പാരിസൺ പറയുകയാണ്, ഒരു താരതമ്യ പഠനം പറയുകയാണ്, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി. അപ്പം ഇത് മനസ്സിൽ, നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടിരിക്കുക, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി. യോഹന്നാൻ സ്നാനം നൽകിയത് ഒരാളെ വെള്ളത്തിലേക്ക് വിളിച്ചിട്ട് ആ ആളെ വെള്ളത്തിലേക്ക് പൂർണ്ണമായും മുക്കി, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അയാളുടെ ശരീരം മുഴുവൻ വെള്ളം കൊണ്ട് നനഞ്ഞു, അയാളുടെ ശരീരത്തിൽ ഒരു ഭാഗം പോലും എല്ലാം നനയാത്തതായി. ഇതായിരുന്നു സ്നാനം, യോഹന്നാൻ നൽകിയ സ്നാനം ഇതായിരുന്നു. എന്താണ്? ഒരാളെ പൂർണ്ണമായും ഈ വെള്ളത്തിൽ മുക്കി. ഈശോ പറയുകയാണ്, യോഹന്നാൻ നിങ്ങളെ വെള്ളത്തിൽ മുക്കി, ഞാൻ നിങ്ങളെ ആത്മാവിൽ മുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശരിയായിട്ട് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഈ മുക്കലിൽ നമ്മളുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമല്ല നനയുന്നത്, ഈ ആത്മാവിലുള്ള സ്നാനത്തിൽ നമ്മൾ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ നനയും, നമ്മൾ ആപാദ ചൂടം നനയും, നമ്മൾ ശിരസ് മുതൽ പാദം വരെ ഒരു സ്ഥലത്തും ഇനി നനയാൻ ബാക്കിയില്ലാത്ത വിധത്തിൽ പൂർണ്ണമായി നനയുന്ന ഒരു സ്നാനത്തിൻ്റെ പേരാണ് ആത്മാവിലുള്ള സ്നാനം. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകം എന്ന് പറയുന്നത് ഒരു ലളിതമായ പ്രക്രിയ അല്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, പരിശുദ്ധാത്മാഭിഷേകം നമ്മളെ അപ്പാടെ മാറ്റിമറിക്കുന്ന ഒരു സ്നാനമാണ്. ഹല്ലേലൂയാ! അപ്പാടെ മാറ്റിമറിക്കുന്ന ഒരു ദൈവശക്തി. അതുകൊണ്ടാണ് ആത്മാവിൻ്റെ ആ സ്നാനത്തെക്കുറിച്ച് ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ജെറുസലേം വിട്ടു പോകാൻ പാടില്ല, രണ്ട് ഏറ്റവും വലിയ വാഗ്ദാനമാണത്, മൂന്നാമത്തേത് അവൻ നമ്മളെ ആത്മാവിൽ മുക്കും. യോഹന്നാൻ നിങ്ങളെ വെള്ളത്തിൽ മുക്കിയതുപോലെ ഞാൻ നിങ്ങളെ ആത്മാവിൽ മുക്കും. ഇതിനെക്കുറിച്ചാണ് എസെക്കിയേൽ 47 നമ്മൾ കണ്ടത്. എസെക്കിയേൽ പ്രവാചകനെ ദൈവം ദേവാലയത്തിൻ്റെ ഭൂമുഖത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് മുന്നോട്ട് നടക്കാൻ ആവശ്യപ്പെട്ടു.
എസെക്കിയേൽ മുന്നോട്ട് നടന്നപ്പോ എസെക്കിയേലിന്റെ കാൽപാദം വെള്ളത്തിൽ നനഞ്ഞു, കാൽപാദം നനഞ്ഞു. ഇത് അഭിഷേകത്തിന്റെ ഒരു ഘട്ടമാണ്, കാൽപാദം മാത്രം നനയുന്ന ഒരു അഭിഷേകം എന്ന് പറഞ്ഞാൽ ഒരാളുടെ 5% നനഞ്ഞിട്ടുള്ളൂ. അതിനെ കുറിച്ചല്ല ഈശോ പറയുന്നത്. ഇനി എസെക്കിയേലിനോട് ദൈവത്തിന്റെ ദൂതൻ പറയാണ്, വീണ്ടും നീ 1000 മുഴം മുന്നോട്ട് പോവുക. എസെക്കിയേൽ വീണ്ടും മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോൾ അവന്റെ മുട്ടോളം നനഞ്ഞു എന്ന് പറഞ്ഞാൽ അവന്റെ ഒരു 15% നനഞ്ഞു. 15% അനോയിന്റഡ് ആയി, ബാക്കി ഇനി 85% നനയാൻ കിടക്കുകയാണ്. ഇതിനെ കുറിച്ചല്ല ഈശോ പറയുന്നു. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ അവന്റെ അരയ്ക്കൊപ്പം വെള്ളം എന്ന് പറഞ്ഞാൽ അവന്റെ 50%, അവന്റെ പകുതിയോളം അവൻ ആത്മാവിൽ നിറഞ്ഞു. ഇതിനെ കുറിച്ചല്ല ഈശോ പറയുന്നു. എസെക്കിയേലിനോട് മുന്നോട്ട് പോകാനാവട്ടപ്പോ തോളപ്പം നനഞ്ഞു. തോളപ്പം എന്ന് പറഞ്ഞാൽ ഒരാളുടെ 85-90% വെള്ളത്തിനടിയിലായി. ഇതിനെ കുറിച്ചല്ല ഈശോ പറയുന്നത്. ഇത് കഴിയുമ്പോൾ എസെക്കിയേൽ പറയുന്നുണ്ട്, പിന്നെയും ഞാൻ മുന്നോട്ട് പോകുമ്പോൾ നീന്തിയാ പോലും കടക്കാൻ പറ്റാത്ത മഹാനദിയിൽ ഞാൻ മുങ്ങിപ്പോയി. ഈ മുങ്ങലിനെ കുറിച്ചാണ് ഈശോ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു 5%, ആ 10%, 8%, 15% ഒരു അഭിഷേകത്തെ കുറിച്ച് അല്ല കർത്താവ് പറയുന്നത്, നിന്നെ അപ്പാടെ മുക്കുന്ന ഒരാത്മാവിന്റെ സ്നാനം. ഇതിനുവേണ്ടിയാണ് ആഗ്രഹിച്ച് കാത്തിരിക്കേണ്ടത്. ഒരു ചെറിയ സന്തോഷം കൊണ്ട്, ആത്മീയ അഭിവൃദ്ധി കൊണ്ട് തൃപ്തിപ്പെടാനല്ല കർത്താവ് ഈ കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ തരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവ് എന്നെ ശിരസ് മുതൽ പാദം വരെ മുക്കുന്ന ആ ആത്മാവിന്റെ ശക്തി എന്റെ മേൽ നിറച്ചു തരണേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.